ഇത് നമ്മളെ മന്തി റൈസ്. അതിലേക്ക് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള മറ്റ് അച്ചാർ എല്ലാം ഉണ്ട്. കണ്ടോ, അത്യാവശ്യം ഉണ്ട്. ഇതിപ്പോൾ 80 രൂപയാണ് ഈ റൈസിന് മാത്രം. അത്യാവശ്യം നല്ലുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാൻ നല്ല പോലെ തന്നെ ഉണ്ട്. എന്നാലും ഉണ്ട്, ബാക്കിയാണ്. പിന്നെ നമ്മളെ പൂച്ചയ്ക്ക് കൊടുക്കാണ്ട് ഇതിലേക്കുള്ള മറ്റ് അവർ തന്നിട്ടുള്ള പാർസലിൻ്റെ കൂടെ വന്ന എല്ലാം ഉണ്ട്. ഇതിൽ സലാഡും എല്ലാം ഉണ്ട്. മന്തി റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്.